ഹലോ മച്ചന്മാരെ, ഇത്രക്കല്ലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോക്ക് മറക്കാതെ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ഫ്രീ അഡോപ്ഷൻ റോഡ്വീലറാണ്. അപ്പോൾ ഈ ഒരു ഡോഗിനെ എടുക്കാനായിട്ട് അവർ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ പെറ്റ് ലവേഴ്സും മൊത്തം കാണാൻ ശ്രമിക്കുക. ഡീറ്റെയിൽസ് അറിഞ്ഞ ശേഷം മാത്രം അവർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്തിയിരിക്കുന്ന ഈ ഒരു ഡോഗ് എന്ന് പറയുമ്പോൾ ഒരു മെയിലാണ്. അപ്പോൾ ഇതിന് കേസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഡോഗ് തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് ഫ്രീ അഡോപ്ഷൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡോഗിന് മൈക്രോ ചിപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്തിയിരിക്കുന്നത് ഒരു അഡൽട്ട് ഡോഗാണ്. അപ്പോൾ ഈ ഒരു ഡോഗിന് 5 വർഷം പ്രായം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ പ്ലേസ് ചെയ്യുന്നത് തൃശ്ശൂരാണ്. ഇപ്പോൾ കറക്റ്റ് പ്ലേസ് ഒക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു ഡോഗിനെ അവർ കൊടുക്കൂ എന്നൊരു കണ്ടീഷൻ അവർക്കുണ്ട്. ആ ഒരു ലൊക്കേഷനിലുള്ള ആരെങ്കിലും ഒരു റോഡ്വീലറൊക്കെ നോക്കുന്നുള്ളതാണെങ്കിൽ അവർ കോൺടാക്ട് നമ്പറൊക്കെ കമൻറ്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും ഒരു പെറ്റൊക്കെ സെയിൽ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും നമ്മൾ ചാനലിൽ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഇതുപോലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്.